രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനനഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ചാപതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തിക നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ ഗുരു മഹാരാജ് की जय. निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेगबंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 15-ാം അധ്യായം ശ്ലോകം 1. നമ്മൾ പുതിയൊരു അധ്യായം തുടങ്ങുകയാണ് ഇന്ന്. ഭഗവത് രാജ്യത്തിന്റെ വർണ്ണന, ഭഗവത് ധാമത്തിന്റെ വർണ്ണനയാണ് ഈ അധ്യായം. നമുക്ക് നോക്കാം. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യന്തു തത്തേജാ പരതേജാഹനം ദിദിഹി ദദാരാവർഷാണി ശതം ശങ്കമാനാസുരാർദനാത്. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജാ പരതേജോഹനം ദിദിഹി ദദാരാവർഷാണി ശതം ശങ്കമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യന്തു തത്തേജാ പരതേജോഹനം ദിദിഹി ദാരാവർഷാണി ശതം സംഗമാനാസുരാർദനാത്. മൈത്രേയ ഉവാച പ്രജാപത്യന്തു തത്തേജാ പരതേജോഹനം ദിദി ദദാരാവർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരത്തേജോഹനം ദിദിഹി ദധാര വർഷാണി ശതം ശങ്കമാനാസുരാർദ്ധനാത്.
हरे कृष्ण। हरे कृष्ण माता जी। सीतारामन माता जी हरे कृष्ण माता जी। चलिए माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेज फलं ददार वर्षाणि शतं शङ्कमाना सुरार्दनाथ। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। सिंधु माता जी चलिए माता जी। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परं तेजोहनं दिदिः ददार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। रमणी माता जी चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेजो परतेजोहनं दिदि ददार वर्षाणि शतं शङ्गमाना सुराधनात्। हरे कृष्ण। हरे कृष्ण। मालती माता जी चलिए माता जी। हरे हरे कृष्ण। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदि दधार वर्षाणि शतं शङ्गमान सुरार्दनाद। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके ओके। विष्णुप्रिय विनीता देवदास माता जी हरे कृष्ण जी। हरे कृष्ण प्रभु जी प्रणाम। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः दधार वर्षाणि शतं शङ्गमान सुरार्धनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। पंकजाश्री माता जी चलिए माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण जी। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेजा परतेजोहनं दिदि ददार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। ओके। गीता टी माता जी चलिए माता जी। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो हरे कृष्ण प्रभु जी। चलिए हरे कृष्ण। मैत्रेय ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः दधार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। जय नारायण माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः ददार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। स्वर्ण प्रभा माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः दधार वर्षाणि शतं शङ्गमानं सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। अंबुजा देवी माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः दधार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। कृष्णा माता जी चलिए माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदि ददार वर्षाणि शतं शङ्गमाना सुरार्धनात्। हरे कृष्ण। हरे कृष्ण माता जी। निर्मला माता जी चलिए माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः ददार वर्षाणि शतं शङ्गमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा जी मधुरी माता जी हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण।
ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യന്തു തത്തേജ പരതേജോ ഹനന്ദിതിഃ ദധാര വർഷാണി ശതം സംഗമാന സുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഷാർമിള വാസുദേവ് മാതാജി. കിട്ടണില്ല പ്രഭുജി, കാണുന്നു. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടാ? ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഈ ലിങ്കിൽ ഈ രാത്രിയൊക്കെ വേറെ ക്ലാസ് ആണ് കേട്ടോ. മാതാജി ഭക്തിശാസ്ത്രി ഇംഗ്ലീഷിലൊക്കെ വരുന്നുണ്ടോ? കേറി കണ്ടെന്നു. ഓക്കെ, മലയാളത്തിൽ അങ്ങനെയാണെങ്കിൽ ഭക്തിശാസ്ത്രി ഉണ്ട്. അമ്മണി മാതാജി പുതിയ തുടങ്ങിയിട്ടുണ്ട്. മാതാജി കയ്യിൽ ജോയിൻ ചെയ്യാം. അല്ല ഇംഗ്ലീഷ് വേണമെങ്കിലും പുതിയ ബാച്ച് തുടങ്ങുമ്പോൾ ഇതിപ്പോ ഓൾറെഡി പഴയത് കുറച്ച് തുടങ്ങി കേട്ടോ. ഓക്കെ, ചൊല്ലിക്കോളൂ മാതാജി. ഓക്കെ. നമോ ഭഗവതേ വാസുദേവായ. പ്രജാപത്യം തു തത്തേജ പരതേജോ. ചൊല്ലിക്കോളൂ മാതാജി. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടോ മാതാജിക്ക്? കാണുന്നില്ല? ഇപ്പൊ കാണുന്നുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രജാപത്യം തു തത്തേജ പരതേജോഹനം ദിതി ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യന്തു തദേജ പരതേജോഹനന്ദിതിഃ ദദാര വർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തത്തേജ പരം തേജോഹനം ദിതിഃ ദദാര വർഷാണി ശതം ശങ്കമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വത്സല മാതാജി. വത്സല ഷജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരതേജോഹനം ദിതിഃ ദധാര വർഷാണി ശതം സംഘമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ശോഭ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരേതേജോഹനം ദിതി ദദാര വർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി ചൊല്ലിയോ മാതാജി? ചൊല്ലിയില്ല മാതാജി. സാവിത്രി കൃപേശ്വരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരതേജോഹനം ദിതിഃ ദദാര വർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, വസന്ത മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരതേജോഹനം ദിതിഃ ദധാര വർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതിയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. മൈത്രേയ ഉവാച പ്രജാപത്യം തു തത്തേജ പരതേജോഹനം ദിതിഃ ദധാര വർഷാണി ശതം സംഗമാനാസുരാർദനാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ മാതാജി. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
मैत्रेय उवाच प्रजापत्यं तत्तेज परतेजोहनं दिवि वर्षाणि शतं संगमाना सुरार्दनात्। हरे कृष्णा प्रभु जी। हरे हरे कृष्ण। कृष्णा जी। गीतासी माता जी, हरे कृष्णा जी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजो हनं दिदि दधार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्ण प्रभु जी। हरे कृष्णा जी। रामेंद्र प्रभु, हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम चलिए नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तद्देज परदेवोहनं दिदिः ददार वर्षाणि शतं शङ्कमाना सुरार्दनात्। हरे कृष्ण प्रभु जी। हरे कृष्णा, हरे कृष्ण प्रभु। ओके, तनु प्रदीप माता जी, हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदिः ददार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्ण प्रभु जी। हरे कृष्णा जी। वत्सलाम माता जी, हरे कृष्णा जी। चलिए हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परतेजोहनं दिदि दधार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्णा प्रभु जी। हरे हरे कृष्णा माता कृष्णा। जी। ओके, डॉक्टर विजय मरियम माता जी, हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं दत्तेज परतेजोहनं दिदिः दधार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। अनिता कुमारी माता जी, चला मैं देखो। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। प्रजापत्यं तु तत्तेज परतेजोहनं दिदि ददार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्ण प्रभु जी। हरे कृष्णा माता जी। ओके, शोभा प्रदीप माता जी, हरे कृष्णा माता जी। हरे कृष्ण प्रभु जी। चलिए ओम नमो भगवते वासुदेवाय। मैत्रेय उवाच प्रजापत्यं तु तत्तेज परेतेजोहनं दिदि ददार वर्षाणि शतं शङ्कमाना सुरार्धनात्। हरे कृष्ण। हरे कृष्णा माता जी। ओके, നമുക്ക് ഇതിന്റെ വിവർത്തനം നോക്കാം. മൈത്രേയ വാച, മഹർഷി മൈത്രേയൻ പറഞ്ഞു, പ്രജാപത്യം, മഹാനായ പ്രജാപതിയുടെ, തു പക്ഷേ, തത്തേജ അദ്ദേഹത്തിന്റെ ശക്തിമത്തായ ശുക്ലം, പരതേജ മറ്റുള്ളവരുടെ വീര്യം, ഹനം കുഴപ്പമുണ്ടാക്കുന്ന, ദിദിഹി ദിദി കശ്യപന്റെ പത്നി, ദദാര വഹിക്കുക, വർഷാണി വർഷങ്ങൾ, ശതം 100, ശങ്കമാന സംശയകരമായി തീർന്ന്, സുരാർദ്ധന ദേവന്മാർക്ക് കുഴപ്പമുണ്ടാക്കുന്നു. വർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദത്തിലെ ശ്രീ മൈത്രേയൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട വിതുര, കശ്യപ മഹർഷിയുടെ പത്നി ദിദിക്ക് തന്റെ ഗർഭത്തിലുള്ള പുത്രന്മാർ ദേവന്മാർക്ക് കുഴപ്പങ്ങൾ ഉണ്ടാകാൻ കാരണമാകുന്നു മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആകയാൽ മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാകാതിരിക്കുവാൻ അവൾ കശ്യപ മുനിയുടെ ശക്തിപൂർണമായ ശുക്ലം 100 വർഷം തന്റെ ഗർഭത്തിൽ വഹിച്ചു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദത്തിൽ ചെയ്യും. ബ്രഹ്മദേവൻ ഉൾപ്പെടെയുള്ളവരുടെ ദേവന്മാരുടെ പ്രവർത്തനങ്ങൾ വിതുരന് വിവരിച്ചു കൊടുക്കുകയായിരുന്നു മഹാമുനി മൈത്രേയൻ. താൻ ഉദരത്തിൽ വഹിക്കുന്ന പുത്രന്മാർ ദേവന്മാർക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കുമെന്ന് ഭർത്താവിൽ നിന്നും കേട്ടറിഞ്ഞപ്പോൾ അവൾ തീരെ സന്തോഷവതിയായില്ല. 2 തരത്തിലുള്ള മനുഷ്യരുണ്ട്, ഭക്തന്മാരും അഭക്തന്മാരും. അഭക്തന്മാർ അസുരരിൽ നിന്നും ഭക്തന്മാർ ദേവന്മാരെന്നും വിളിക്കപ്പെടുന്നു. അഭക്തന്മാർ ഭക്തന്മാർക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്നത് വിവേകമുള്ള ഒരു പുരുഷനും സ്ത്രീക്കും സഹിക്കാൻ കഴിയില്ല. ദിതി അതിനാൽ തന്റെ ഗർഭത്തിലുള്ള കുട്ടികൾക്ക് ജന്മം നൽകാൻ വിമുഖിയായി. ദേവന്മാർക്ക് അത്രയും കാലത്തേക്കെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ അവൾ 100 വർഷം വരെ പ്രസവിക്കാതെ ഗർഭത്തിൽ വഹിച്ചു നടന്നു.
ചെയ്യും. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യ വിനാമി. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. അപ്പൊ മൈത്രേയ മുനി ഇവിടെ വിതുരർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് കാര്യങ്ങൾ അല്ലെ. ഇവിടെ പറയുന്നു, നേരത്തെ ഭർത്താവിൽ നിന്ന് അറിയുകയുണ്ടായി രീതി തനിക്കുണ്ടാകാൻ പോകുന്നത് 2 അസുരന്മാരാണ്, പുത്രന്മാരായിട്ട് വരാൻ പോകുന്നത് 2 അസുരന്മാരാണ്. അവർ 3 ലോകങ്ങളിലുള്ളവർക്കും കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്ന് അറിയില്ല അല്ലെ. അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, രതി 100 വർഷം ആ ഗർഭം വഹിച്ച് പ്രസവിക്കാതെ നിൽക്കുകയുണ്ടായിരുന്നു. അപ്പോ അത്ര വരെയെങ്കിലും 100 വർഷം വരെയെങ്കിലും ദേവന്മാർക്ക് തന്റെ മക്കളാലൊന്നും അപകടമൊന്നും ഉണ്ടാവില്ല, ദ്രോഹങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ആശ്വസിച്ചു. അത്രയും കാലം ആ മാതാവ് ദിതി അത്രയും സഹിച്ചു നിന്നു എന്ന് പറയും അല്ലെ. ഇന്നത്തെ കാലത്തൊക്കെ 10 മാസമാണെങ്കിൽ അതിന്റെ മുന്നേ തന്നെ 8 മാസമൊക്കെ ആകുമ്പോൾ പറയൂല്ലേ, ഒന്ന് പ്രസവിച്ച് കഴിഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ 100 വർഷം പ്രസവിക്കാതെ എന്ന് പറഞ്ഞു. സുഖദേവ ഗോസ്വാമി നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ. ആ വാട്ടികയുടെ ഗർഭത്തിൽ നിന്നും പുറത്തു വരാതെ 16 വർഷം നിൽക്കുകയില്ല അല്ലെ. അത് സുഖദേവ ഗോസ്വാമി പുറത്തു വരുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടാണ് അല്ലെ. ഇവിടെ എന്നാല് തന്റെ മക്കൾ പുറത്തു വന്നാൽ ദേവന്മാർക്ക് ദ്രോഹം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ദിതി തന്നെ അങ്ങനെ അത് സഹിച്ചു നിന്നു എന്ന് പറയും. മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ ഇവിടെ ലീലകൾ ചെയ്യാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവായി വന്നപ്പോൾ 13 മാസം മാതാവിന്റെ ഗർഭത്തിൽ നിൽക്കുകയുണ്ടായി. ഒരു നല്ല മുഹൂർത്തം പൂർണ്ണചന്ദ്രനുള്ള അല്ലെ. നമ്മൾ പഠിച്ചു അന്ന് തന്നെ ചന്ദ്രഗ്രഹണവും ഉണ്ടായിരുന്നു അല്ലെ. എന്നാൽ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. നമ്മൾ പഠിച്ചു സൂര്യചന്ദ്രന്മാർ ഭഗവാന്റെ കണ്ണുകളാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ആ ചന്ദ്രഗ്രഹണം ഒന്നും തന്നെ ബാധിച്ചില്ല. ആ പൂർണ്ണചന്ദ്രനായിട്ട് ഗൗരചന്ദ്രൻ അവതരിച്ചതായിട്ട് അല്ലെ. ശാസ്ത്രങ്ങളിൽ ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞിരിക്കും. ഇന്നത്തെ പോലെ വെറുതെ ആളുകളെ പറ്റിക്കുന്നതിനായിട്ടുള്ള കഥകളും എഴുതുന്നല്ല അല്ലെ. ഇന്നത്തെ സീരിയലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ സീരിയലുകളൊക്കെ ഒരു 3, 4, 5 വർഷമൊക്കെ എത്ര കാലം അത് കൊണ്ടുപോകണം എന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ട്. അത്രയും കാലം നടിമാരും മറ്റുമൊക്കെ ഗർഭിണികളായിരിക്കും അല്ലെ. അപ്പൊ ആളുകളെ ഇങ്ങനെ വിഡ്ഢിയാക്കിയിട്ടും ആൾക്കാർ അതും കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതുപോലെയല്ല ഈ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അവർക്ക് അങ്ങനെയുള്ള കഴിവുണ്ടായിരുന്നു. പഴയ കാലങ്ങളിലുള്ളവർ ദിതിക്ക് അത് സാധിച്ചിരുന്നു. 100 വർഷം സാധിച്ചിരുന്നു. ഇവിടെ പ്രഭുപാദര് പറയുന്നു, 2 തരത്തിലുള്ള മനുഷ്യരുണ്ട്, ഭക്തന്മാരും അഭക്തന്മാരും. അഭക്തന്മാർ അസുരന്മാരെന്നും ഭക്തന്മാർ ദേവന്മാരെന്നും. സുരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ ഭക്തൻ അല്ലെ. അതല്ലാത്തവരെല്ലാം അസുരന്മാർ തന്നെ. അഭക്തന്മാർ ഭക്തന്മാർക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്നത് വിവേകമുള്ള ഒരു പുരുഷനും സ്ത്രീക്കും സഹിക്കാൻ കഴിയുതി. അതിനാൽ തന്റെ ഗർഭത്തിലുള്ള കുട്ടികൾക്ക് ജന്മം നൽകാൻ വിമുഖയായി. ദേവന്മാർക്ക് അത്രയും കാലത്തേക്കെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കാതിരിക്കുവാൻ അവൾ 100 വർഷം വരെ
അവരെ പ്രസവിക്കാതെ ഗർഭത്തിൽ വഹിച്ചു എന്ന്. ഞാൻ ദിദിക്ക് ആശ്വസിക്കാനായിട്ട് ഒന്നുണ്ട് അല്ലെ, നേരത്തെ പറഞ്ഞു നിന്റെ മകന്റെ മകൻ ഒരു ഭക്തനായിരിക്കും അല്ലെ, അവന്റെ മഹിമ ലോകം മുഴുവൻ അറിയും. ആരാണത്? ഭക്തപ്രഹ്ലാദൻ. രണ്ടാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകേ തേന ഹദാ ലോകേ ലോകപാലാഹദൗജസഃ നൈവേദയൻ വിശ്വസൃജേ ദ്വാന്ദവ്യതികരം ദിശാം. ലോകേ തേന ഹദാ ലോകേ ലോകപാലാഹദൗജസഃ നൈവേദിയൻ വിശ്വസൃജേ ദ്വാന്ദവ്യതികരം ദിശാം. ദിതിയുടെ ഗർഭത്തിന്റെ ശക്തി മൂലം വിവിധ ഗ്രഹങ്ങളിലെ സൂര്യചന്ദ്രന്മാർക്ക് ബലക്ഷയം സംഭവിക്കുകയും ദേവന്മാർ കുഴപ്പത്തിലകപ്പെടുകയും ചെയ്തു. ഉത്കണ്ഠാകുലരായ അവർ ലോകസൃഷ്ടാവായ ബ്രഹ്മാവിനോട് ചോദിച്ചു, എല്ലാ ദിക്കിലും ഇങ്ങനെ ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ചെയ്തു. ലോകത്തിലെ എല്ലാ ഗ്രഹങ്ങളിലെയും പ്രകാശത്തിന്റെയും പ്രഭവം സൂര്യനാണെന്ന് ഈ ശ്ലോകത്തിൽ കാണുന്നു. ഓരോ ലോകത്തിലും അനേകം സൂര്യന്മാരുണ്ടെന്ന ആധുനിക ശാസ്ത്ര സിദ്ധാന്തത്തെ ഈ ശ്ലോകം പിന്തുണയ്ക്കുന്നില്ല. ഓരോ ലോകത്തിനും ഒരു സൂര്യൻ മാത്രമേ ഉള്ളെന്നും ആ സൂര്യനാണ് എല്ലാ ഗ്രഹങ്ങൾക്കും പ്രകാശം നൽകുന്നതെന്നും മനസ്സിലാക്കാം. ചന്ദ്രനും നക്ഷത്രങ്ങളിൽ ഒന്നാണെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു. അനേകം നക്ഷത്രങ്ങളുണ്ട്. അവ രാത്രികളിൽ തിളങ്ങുമ്പോൾ അത് പ്രകാശത്തിന്റെ പ്രതിഫലനമാണെന്ന് നമുക്കറിയാം. ചന്ദ്രപ്രകാശം സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനമാകുന്നത് പോലെ മറ്റ് ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കും. നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് ഗോചരമല്ലാത്ത എത്രയോ ഗ്രഹങ്ങളുണ്ട്. ദിതിയുടെ ഗർഭത്തിലെ പുത്രന്മാരുടെ ആസുരിക ശക്തിയുടെ സ്വാധീനം ലോകമാകെ എടുത്തു വ്യാപിച്ചു. അപ്പൊ ഇവിടെ മാത്രമല്ല മറ്റുള്ള ഗ്രഹങ്ങളിലും അത് ബാധിച്ചു. അവിടെയും ഇരുട്ട് ഉണ്ടാവുകയുണ്ടായി എന്ന് പറയും അല്ലേ. പ്രഭാതർ പറയുന്നു, ചില ആൾക്കാർ പറയും ഒരു ഗ്രഹങ്ങളിൽ തന്നെ അനേകം സൂര്യന്മാരുണ്ട്. അത് ശരിയല്ല, ഒരു ഗ്രഹത്തില് ഒരു സൂര്യൻ മാത്രമേ ഉള്ളൂ അല്ലെ. അതുപോലെ തന്നെ ഭഗവത്ഗീത പറയുന്നു നക്ഷത്രാണാമഹം ശശി എന്ന് പറയും അല്ലെ. നക്ഷത്രങ്ങളിൽ വെച്ചിട്ട് ഞാൻ ചന്ദ്രനാകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. ദിതിയുടെ ഗർഭത്തിലുള്ള അസുരന്മാര് പുറത്തു വന്നിനില്ല അല്ലെ. അപ്പോഴേ തന്നെ ലോകം മുഴുവൻ അന്ധകാരം ഉണ്ടാവുകയുണ്ടായിരുന്നു. മൂന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവ ഉജുഹു തമയേതദ്വിഭോ വേത്താ സംവിഘ്നായദ്വയം വൃശം നഹ്യവിക്തം ഭഗവതാ കാലേന സ്പൃഷ്ടവത്മനഃ. ഭാഗ്യവാന്മാരായ ദേവകൾ പറഞ്ഞു, ഓ മഹാനായവനെ, ഞങ്ങളുടെ ഉത്കണ്ഠയ്ക്ക് ഹേതുവാകുന്ന അങ്ങേക്ക് നന്നേ അറിയാവുന്ന ഈ അന്ധകാരം കണ്ടാലും എന്തുകൊണ്ടെന്നാൽ കാലത്താൽ സ്പർശിക്കപ്പെടാത്ത അങ്ങയുടെ മുമ്പിൽ വ്യക്തമാകാത്ത ഒന്നും തന്നെയില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കുന്നു. ബ്രഹ്മാവിയുടെ വിഭു എന്നും പരമദിവ്യതമൃഷ്ണനായ ഭഗവാനെ പോലെയും അഭിസംബോധന ചെയ്യപ്പെട്ടു. ഭൗതിക ലോകത്തിൽ പരമദിവ്യതമൃഷ്ണനായ ഭഗവാന്റെ വൈകാരിക രീതിയിലുള്ള അവതാരത്തിന്റെ പരമോന്നത ഭാവമാണ് അദ്ദേഹം. പ്രാതിനിത്യ സ്വഭാവത്തിൽ പരമദിവ്യതപുരുഷനായ ഭഗവാനിൽ നിന്നും ഭിന്നനല്ലാത്തതിനാൽ കാലത്തിന്റെ സ്വാധീനം അദ്ദേഹത്തെ ബാധിക്കില്ല. ഭൂതം, വർത്തമാനം, ഭാവി എന്നിങ്ങനെ ആവിഷ്കൃതമാകുന്ന കാലത്തിന്റെ സ്വാധീനം ബ്രഹ്മാവിനെ പോലുള്ള ഉന്നത വ്യക്തിത്വങ്ങളെയും ദേവന്മാരെയും ബാധിക്കില്ല. അവിധമുള്ള പരിപൂർണത ആർജിക്കുന്ന ദേവന്മാരും മഹർഷികളും ത്രികാലജ്ഞരെന്നും വിളിക്കപ്പെടുന്നു. ഇവിടെ ദേവന്മാരൊക്കെ പോയിട്ട് ബ്രഹ്മാവിനോടാണ് പറയുന്നത് അല്ലെ. ലോകം മുഴുവൻ അന്ധകാരമായിക്കൊണ്ടേയിരിക്കുന്നു, അങ്ങേക്ക് എന്താണ് ഇതിന്റെ കാരണമെന്ന് അറിയാമെന്ന് പറയും. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവദേവ ജഗദ്ധാർലോക നാദാശികാമണേ പരേഷാമപരേഷാം ത്വം ഭൂതാനാമസി ഭാവവേത്. ദേവദേവ ജഗദ്ധാത് ലോകനാഥാശികാമണേ പരേഷാമപരേഷാം ത്വം ഭൂതാനാമാസി ഭാവവേത്. ഓ ദേവാദിദേവ, ലോകത്തിന്റെ പരിപാലക, അന്യഗ്രഹങ്ങളിലെ എല്ലാ ദേവന്മാരുടെയും ശിരോരത്നമേ, അങ്ങേക്ക്
ഭൗതിക ലോകങ്ങളിലെയും ആധ്യാത്മിക ലോകങ്ങളിലെയും സകല ജീവികളുടെയും ഉദ്ദേശങ്ങളും ഇഷ്ടങ്ങളും നിശ്ചയങ്ങളും അറിയാം. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ്. ബ്രഹ്മാവ് ഏറെക്കുറെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന് സമാനമായ കാൽവയ്പിനായതിനാൽ ഇവിടെ അദ്ദേഹം ദേവന്മാരുടെ ദേവനെന്നും ഈ ലോകത്തിന്റെ രണ്ടാം ഘട്ട സ്രഷ്ടാവായതിനാൽ ലോകപരിപാലകൻ എന്നും വിളിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ ദേവന്മാരുടെയും തലവനായതിനാൽ അവരുടെ ശിരോരത്നമെന്നും അഭിസംബോധന ചെയ്യപ്പെട്ടിരിക്കുന്നു. ആത്മീയ ഭൗതിക ലോകങ്ങളിൽ സംഭവിക്കുന്നത് എന്തും മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രയാസവുമില്ല. അദ്ദേഹത്തിന് എല്ലാവരുടെയും ഹൃദയവും ഉദ്ദേശങ്ങളും അറിയാം. ആകയാൽ ഈ സംഭവം വിശദീകരിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കപ്പെട്ടു. സ്ഥിതിയുടെ ഗർഭം എന്തുകൊണ്ടാണ് ലോകത്തിൽ അത്തരം ഉത്കണ്ഠകൾക്ക് കാരണമാകുന്നത്? ഇപ്പൊ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത് ബ്രഹ്മാവലെ. നമുക്കറിയാം ഗർഭോദകശായിയുടെ പൊക്കിൾ കൊടിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്. ഭഗവാന്റെ എല്ലാ ശക്തിയും നൽകി ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടി നടത്തുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തിന്റെ പാലകനാണ്, എല്ലാ ദേവന്മാരുടെയും ദേവനാണ്. അപ്പൊ ഇവിടെ ദേവന്മാരുടെ ദേവനോട് അങ്ങേക്കറിയാം എന്താണ് കാരണം എന്നുള്ളത് എന്ന് പറയും. അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ വിജ്ഞാനവീര്യായ മായയേതമുപേയുഷേ ഗൃഹീയ ഗുണഭേദായ നമസ്തേ വ്യക്തയോനേ. ശക്തിയുടെയും ശാസ്ത്രീയ ജ്ഞാനത്തിന്റെയും യഥാർത്ഥ ഉറവിടമേ, അങ്ങേക്കെന്റെ സമസ്ത പ്രണാമങ്ങളും. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ നിന്നും വേർതിരിക്കപ്പെട്ട വൈകാരിക രീതികൾ സ്വീകരിച്ചിരിക്കുന്നു. ഭൗതിക ശക്തിയുടെ സഹായത്തോടെ അനാവിഷ്കൃത പ്രഭാവത്താൽ ജനിച്ചവനാണ്. എല്ലാ പ്രണാമങ്ങളും അങ്ങേക്കായി. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക്. ധാരണയുടെ എല്ലാ മേഖലകളുടെയും മൗലികമായ ശാസ്ത്രീയ ജ്ഞാനം വേദങ്ങളുടെ ഈ ജ്ഞാനം ആദ്യമായി ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഗർഭധാരണം ചെയ്ത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമാണ്. അതിനാൽ എല്ലാ ശാസ്ത്രീയ ജ്ഞാനത്തിന്റെയും യഥാർത്ഥ ഉറവിടം ബ്രഹ്മാവാണ്. ഭൗതിക ലോകത്തിലെ ഒരു ജീവിയായാലും ഇതുവരെ ദർശിക്കപ്പെട്ടിട്ടില്ലാത്ത, ആകയാൽ ഇന്നും അവ്യക്തനായി തുടരുന്ന ഗർഭോദകശായി വിഷ്ണുവിന്റെ അതീന്ദ്രിയ ശരീരത്തിൽ നിന്നും നേരിട്ടാണ് ബ്രഹ്മാവ് ജനിച്ചത്. അദ്ദേഹം അവ്യക്തതയിൽ നിന്നാണ് ജനിച്ചതെന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്നു. പരമോന്നതനായ ഭഗവാന്റെ വ്യതിരിക്ത ബാഹ്യശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വൈകാരിക രീതിയിലുള്ള അഥവാ തമോ ഗുണത്തിന്റെ അവതാരമാണ് ബ്രഹ്മാവ്. ഭഗവാന്റെ വ്യതിരക്ത ബാഹ്യശക്തിയായ ഭൗതിക പ്രകൃതിയുടെ വൈകാരിക രീതിയിലുള്ള അവതാരമാണ് ബ്രഹ്മാവ്. ബ്രഹ്മാവ് രജോ ഗുണത്തിന്റെ ആണ് അല്ലെ, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. പഠിച്ചു. രജോ ഗുണത്തിന്റെ അധിപനായിട്ട് ബ്രഹ്മാവും തമോ ഗുണത്തിൻ്റെതായിട്ട് മഹാദേവനും സത്വഗുണത്തിൻ്റെതായിട്ട് ശിവനുമാണ്. ഇവിടെ പറയുന്നു ഭഗവാനിൽ നിന്നും നേരിട്ട് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ തന്നെ ആദ്യമായിട്ട് ബ്രഹ്മാവിനാണ് ജ്ഞാനം പറഞ്ഞു കൊടുത്തിട്ടുള്ളത് അല്ലെ. നമ്മൾ നേരത്തെ പഠിക്കേണ്ട ചതുർശ്ലോകി ഭാഗവതം ഭഗവാനെ കുറിച്ചുള്ള സൃഷ്ടിയെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ. പിന്നീടാണത് കൂടുതൽ വിവരിക്കുകയും അല്ലെ. ബ്രഹ്മാവ് നാരദമുനിക്കും നാരദർ വ്യാസദേവനും ഒക്കെ പറഞ്ഞു കൊടുക്കും. വ്യാസദേവനാണ് ശ്രീമദ് ഭാഗവതം 18,000 ശ്ലോകങ്ങളായിട്ട് പിന്നീട് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഇന്ന് വേറെയും എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ഉണ്ട് അല്ലെ. നാമജപം, കീർത്തനം, വേറെ വൈകിട്ട് ടെമ്പിളിൽ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും നെറ്റ് അങ്ങനെ കൂടുതലായിട്ട് കഴിയണ്ട. നമുക്കിവിടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ബാക്കി കൂടുതൽ കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ ഏകദേശം ബ്രേക്ക് ചെയ്യേണ്ടവരൊക്കെ ബ്രേക്ക് ചെയ്യുക. സമയമുണ്ട് 10:47 വരെ സമയം അല്ലേ. ഓക്കെ, ബ്രേക്കിംഗ് ടൈം 6:57 മുതൽ 10:47 വരെ. ഓക്കെ. निरंतराय श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे गुरु, हरे कृष्ण. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും
സംശയങ്ങളുണ്ടെങ്കിൽ കൈവെക്കാം. വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുക, കീർത്തനം ഒക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്കൊക്കെ ഗ്രൂപ്പിൽ ഇടുമായിരിക്കും. അപ്പോൾ അതിലൊക്കെ പറ്റുന്നവർ പങ്കെടുക്കുക. 11:30 മുതൽ ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീർത്തനം ഇതൊക്കെ ആയിട്ട് നാമജപമൊക്കെ ആയിട്ട് ഉണ്ടെന്ന് കേട്ടോ. അതിൽ പങ്കെടുക്കുക എല്ലാവരും. വൈകിട്ട് ടെമ്പിളിൽ പ്രോഗ്രാം ഉണ്ട്, പകലും ടെമ്പിളിൽ പ്രോഗ്രാം ഉണ്ട്. ലൈവ് അവിടെ നടക്കുന്ന ലൈവ് പ്രോഗ്രാം കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രതിഷ്ഠയുടെ അതൊക്കെ ആ ചടങ്ങൊക്കെ ലൈവായിട്ട് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. അനന്തകോടി വൈഷ്ണവവൃന്ദേ. ശ്രീല പ്രഭുപാദാചാര്യ